കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഒരു പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രണാമം. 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 ഒരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതം നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഇന്ന് 15ാമത്തെ അധ്യായം. നിങ്ങൾക്ക് രണ്ടാമത്തെ മൊഡ്യൂളിന്റെ എക്സാം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇന്ന്? അറിഞ്ഞിട്ടുണ്ടായിരുന്നു പ്രഭു. ആ, അപ്പോൾ ഇന്ന് എല്ലാം പഠിച്ചു. രണ്ടാമത്തെ മൊഡ്യൂളിന്റെ എക്സാം ഉണ്ട്. അപ്പോൾ ഈ ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ട് എന്തുണ്ടാവും? ഈ എക്സാം ഉണ്ടാവും. 5 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതിന് ആൻസർ ചെയ്യണം. ഇല്ലാന്ന് പറയാറോ ശരിക്കും ഒന്നും പഠിച്ചില്ല. എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ് 5 അതിന് ആൻസർ ചെയ്യണം. അപ്പം ഒരു 1 അവർ എത്തണേന് കുറച്ച് മിനിറ്റ് മുമ്പ് എത്ര മിനിറ്റ് വേണം? ഒരു 10 മിനിറ്റ്. പരീക്ഷ ഇല്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടൊന്നും നോക്കിയില്ല ഇന്ന്. നാളെ ആക്കായിരുന്നേ. മോഡ്യൂൾ അങ്ങനെ മോഡ്യൂളിന്റെ എക്സാം ആണ്. നാളെ വേറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. 13ാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിച്ചിട്ടില്ലല്ലോ, ഡിസ്കസ് ചെയ്തിട്ടില്ലല്ലോ. ഇല്ല. ഇല്ല. അപ്പൊ നാളെ 13ാമത്തെ ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അപ്പൊ ഇന്ന് രണ്ടാമത്തെ മൊഡ്യൂളിന്റെ എക്സാം ആണ് ഉള്ളത്. ഇന്ന് ഇല്ലാന്ന് പറയാറോ എന്താണ്? ഇന്ന് എക്സാം എക്സാം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും നോക്കിയില്ല. ഇതിപ്പോ നോക്കാനൊന്നുമില്ല. നിങ്ങൾ ക്ലാസ് നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ എന്താ അത് കിട്ടും. അത്ര തന്നെ. ഇത് പിന്നെ എക്സാം ഉള്ള അനേമ കൂടി പറയാൻ വേണ്ടിയിട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അത്രേ ഉള്ളൂ. ശരി പ്രഭു. നാളെ ഇടാം. ഹരേ കൃഷ്ണ. ശ്രമിക്കാം. അറിയുന്ന പോലെ എഴുതുക, അത്രേ ഉള്ളൂ. ശരി. പുരുഷോത്തമ യോഗം. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 15 പുരുഷോത്തമ യോഗം. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമദശാഖാ അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമാദിവ്യോത്തമ. എന്താ ഹാൻഡ് ഉയർത്തിയത്? എന്താ പറയൂ, പറയാനുണ്ടോ എന്തെങ്കിലും? ആക്കിയിരുന്നല്ലോ. ആക്കിയതാണ്. രണ്ടമ്പിളി എന്ന് പറഞ്ഞിട്ടുള്ള പേരുണ്ടോ? അത് ശരി, അതുണ്ടായ. ഓക്കെ. പരമദിവ്യോത്തമ പുരുഷൻ പറയുകയാണ്, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായിട്ടുള്ള ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. അത് ഒരു ഉപമ പറയുകയാണ് ഭഗവാൻ. ആ വേരുകൾ ഇപ്പൊ നമ്മളൊരു കുളത്തിന്റെ നിർമ്മലായിട്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള ജലമുള്ള ഒരു കുളത്തിന്റെ സൈഡിൽ പോവുകയാണെങ്കിൽ ആ കുളത്തിന്റെ അടുത്ത് ഒരു ആൽമരം നിൽക്കുകയെന്ന് വിചാരിക്കുക. അപ്പൊ ഈ ആൽമരത്തിന്റെ പ്രതിഫലനം ആ കുളത്തില് എങ്ങനെയായിരിക്കും കാണുക? തിരിഞ്ഞിട്ട് തലകീഴായിട്ട്. തലമീതിയായിട്ട്.
അതെ വേരുകൾ അപ്പൊ അതെ അതെ, അപ്പൊ അതേ രീതിയിലുള്ള ഒരു ബിംബായിട്ടുള്ള ആ രസത്വത്തിന്റെ ആ ഉപമയാണ് ഭഗവാൻ ഇപ്പോൾ പറയുന്നത്. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചേക്കാം. എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ ക്ലാസ് എടുക്കാൻ പറ്റില്ല. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദത്തെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിക്കാം. അപ്പോൾ ആ വേദപഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണ് എന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. കൃഷ്ണാബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകുന്നു. അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാല അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അതേ രീതിയിലാണ് നമ്മളുടെ ഈ പ്രകൃതി, ഈ സംസാരം എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് അത് അനസ്യൂതം, അത് പടർന്നു കിടക്കുന്നു. അതാണ് നമ്മളുടെ ഈ ജീവിതം നയിക്കുന്ന ഈ ശരീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അപ്പൊ അതിനെയാണ് ഈ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയമാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതത്രേ. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്നത് ഇത്തരത്തിലുള്ള ഈ ഉപമകളെല്ലാം തന്നെ എന്തിനോട് ബന്ധിപ്പിക്കുന്നു? നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന ആ മനുഷ്യ ലോകം, അതിനെ മനുഷ്യ ലോകം, എന്താ കോസ്മിക്, എന്താ പറയാ, 14 ലോകങ്ങളുണ്ടല്ലോ, അതാണ് ഇതിനെ ഉപമിക്കുന്നത്. അപ്പൊ ഇതില് ഈ വേരുകളെല്ലാം താഴോട്ടും കീഴോട്ടും പടർന്നു കിടക്കുന്നത് ആ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ടതാണ്. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. അതായത് അതിന്റെ വേരുകൾ, താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ കർമ്മം ബന്ധപ്പെട്ടതത്രേ. അപ്പൊ ഇതെല്ലാം തന്നെ നമ്മളുടെ ഈ പ്രകൃതിയോട് ഉപമിക്കുന്നു. നരൂപമസ്യേഹ തദോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്ത തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യദ പ്രവൃത്തി പ്രസൃതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. അപ്പോൾ അതെന്താ ഉണ്ടെന്നാൽ നമ്മൾ ചെയ്യുന്ന ആ സുഖത്തിനും ഭോഗത്തിനും പുറമേ പോകുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള ശരീരവും അതിനനുസരിച്ചിട്ടുള്ള പ്രകൃതിയും ഭഗവാൻ ഒരുക്കുന്നു. അപ്പോൾ നമ്മൾ വളരെ അധികം കൂടുതൽ ആ ഭോഗത്തിനും സുഖത്തിനും പിന്നാലെ പായുമ്പോൾ അതിനനുസരിച്ച് അതങ്ങനെ അനന്തമായിട്ട് നീണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് പറയുന്നത് ഇതില് ആരംഭമോ അവസാനമോ കണ്ടെത്താനാവുകയില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ അവസ്ഥ എന്ന് പറഞ്ഞാല് അനന്തമായിട്ട് വളരെ കാലങ്ങളായിട്ട് പലതരത്തിലുള്ള സുഖത്തിനും ഭോഗത്തിനും അടിമപ്പെട്ടിട്ട് പലതരത്തിലുള്ള പ്രകൃതിയിൽ പലതരത്തിലുള്ള ശരീരം എടുത്തിട്ട് അങ്ങനെ അനന്തമായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും മാർഗങ്ങൾ.
അതാണ് പറയുന്നത്. ഈ വൃക്ഷത്തിന് അതാണ് ആ വൃക്ഷത്തിന് ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. അത്രയും അനസ്യൂതം നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എങ്കിൽ പോലും നമ്മൾ ഇതിൽ നിന്ന് ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഭേദിച്ച് പുറത്തു പോവേണ്ടിയിരിക്കുന്നു. അതാണ് പറയുന്നത്, വേരുറച്ച ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു മുക്തി നമുക്ക് കിട്ടണം, ഈ അവസ്ഥയിൽ നിന്ന്. അതാണ് പറയുന്നത്, അത് വിരക്തിയാകുന്ന ആയുധത്താൽ, ആ ഭഗവത് സേവനമാകുന്ന ആ കൃഷ്ണാബോധത്താലാകുന്ന ആ വിരക്തി, അതിനാൽ എന്ന് പറഞ്ഞാൽ സർവ പദാർത്ഥങ്ങളും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും അതെല്ലാം ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിച്ചിട്ട്, അതാണ് വിരക്തി എന്ന്, ഭക്തന്മാരുടെ വിരക്തി ആ രീതിയിലാണ്. അങ്ങനെ വിരക്തിയാകുന്ന ഈ ആയുധത്താൽ അത് ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതലേ എല്ലാറ്റിന്റെയും ഉറവിടമായിട്ടുള്ള പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പോൾ ആ വിരക്തിയാർന്ന ആയുധം എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ആ കൃഷ്ണാവബോധത്തോടു കൂടിയിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്തിട്ട് ആ മറ്റ് ഭോഗങ്ങളിൽ നിന്നും മറ്റു സുഖത്തിൽ നിന്നും വിരക്തിയോടുകൂടിയിട്ട് ആ ഭഗവത് സേവനം ചെയ്യുമ്പോൾ മാത്രമാണ് ആ ജീവചക്രം ഭേദിച്ചിട്ട്, അതായത് ഈ സംസാരത്തെ ആ വൃക്ഷം, സംസാര വൃക്ഷം, ഇത് നശിച്ചിട്ട്, ഇതൊക്കെ ഉപമയാണ് പറയുന്നത്, ഇത് നശിച്ചിട്ട് നമ്മൾ ശരിയാവണ്ണമുള്ള ആ ഭഗവത് ധാമത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇതില് ആ മരത്തിന്റെ ഛേദനത്തിന്റെ ഒരു ചിത്രമാണ് കാണുന്നത്. മരം അടിയിൽ വെച്ചിട്ട് വെട്ടിക്കളഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ഈ ജീവചക്രം നമ്മള് ഭേദിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇതിൽ നിന്ന് മുക്തി നേടേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമാണ് ശരിയായിട്ടുള്ള ആ ഭഗവത് സേവനം ചെയ്തിട്ട് ആ ഭഗവത് ധാമത്തിലേക്ക് നമ്മൾക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. ക്ലിയർ ആയോ പറയുന്നത്? പറഞ്ഞത് ക്ലിയർ ആയില്ലേ? ആ, ഞാൻ എൻ്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിൽ നിന്ന് പിറവിയെടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ശ്രീ ഭഗവാനിലും. ഇവിടെ അന്വേഷണം അവസാനിക്കുന്നു. അപ്പോൾ എല്ലാ മനുഷ്യന്മാരുടെയും പിറവിയുടെ ആ സ്ഥാനം തെരഞ്ഞു പോയി കഴിഞ്ഞാല് ആ ബ്രഹ്മാവിൽ നിന്നും വിഷ്ണുവിലും, ഗർഭോദകശായി വിഷ്ണുവിലും പിന്നെ ശ്രീ ഭഗവാനിലും എത്തുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും ഉത്ഭവം എവിടെ നിന്നാണ്? ആ ഭഗവാനിൽ നിന്നാണ് എല്ലാ ജീവജാലങ്ങളുടെയും ഉത്ഭവം. ആ അന്വേഷണം അവിടെ കൊണ്ട് അവസാനിക്കുന്നു. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞ് അറിയുവാൻ. അപ്പോൾ ശരിയായിട്ടുള്ള ഭഗവത് ജ്ഞാനമുള്ള ആ ഗുരുക്കന്മാരുടെയും സജ്ജനങ്ങളുടെയും സഹവാസം കൊണ്ടാണ് ഒരാൾക്ക് ശരിയായിട്ടുള്ള ആ ജ്ഞാനം, ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള പരിചയം കിട്ടുക. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായിട്ടുള്ള നിഴലിനോട് ആസക്തി ഉണ്ടാകുകയില്ല. അപ്പോൾ ശരിയായിട്ടുള്ള ആ ജ്ഞാനം ലഭിച്ച ഒരാൾക്ക് ഈ സംസാരം എന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിതി ചെയ്യുന്ന ഈ ചുറ്റുപാട്, അതിൻ്റെ പ്രതികരണങ്ങൾ, പലതരത്തിലുള്ള സുഖങ്ങൾ, ദുഃഖങ്ങൾ, മാനങ്ങൾ, അപമാനങ്ങൾ, പലതരത്തിലുള്ള സഹനങ്ങൾ, ഇത്തരത്തിലുള്ള ഭൗതിക പ്രതികരണങ്ങൾ, ഇതിനെയാണ് ആ ഭൗതികമായിട്ടുള്ള പ്രതികരണങ്ങൾ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള ആസക്തിയും ഉണ്ടാവുകയില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനം അറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. അപ്പോൾ ആ കുളത്തിന്റെ കരയിൽ നിൽക്കുന്ന ആ വൃക്ഷം എന്ന് പറയുന്നത്, തലതിരിഞ്ഞ വൃക്ഷം, ഒരു യഥാർത്ഥ വൃക്ഷത്തിന്റെ പ്രതിബിംബമാണ്. അല്ലേ? പറയൂ. അല്ലേ? അതാണ് ഉണ്മയായിട്ട് ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ നമ്മളുടെ ഈ സംസാരം, ഈ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ ലോകം, ഇത് എന്താണ്? പരിണാമ വിധേയമായിട്ടുള്ളതാണ്. പരിണാമ വിധേയമായിട്ടുള്ള ഒരു ലോകമാണ്. അപ്പോൾ അതിൽ നിന്ന് ഏതിന്റെ പ്രതിബിംബമാണ് അത് കാണുന്നത്? ആ പരിണാമ വിധേയമായിട്ടുള്ള ആ ലോകം
ശരിയായിട്ടുള്ള ആ സത്യലോകത്തിന്റെ പ്രതിബിംബമാണ്. അപ്പോൾ ഒരു പരിണാമ വിധേയമായിട്ടുള്ള, അപ്പോൾ മനസ്സിലാക്കണം, പരിണാമ വിധേയമായിട്ടുള്ള ഒരവസ്ഥ നമ്മൾക്ക് ഉണ്ടെങ്കിൽ അതിനപ്പുറം എന്തുണ്ടാകും? സത്യമായിട്ടുള്ള ഒരവസ്ഥയും നമുക്ക് ഉണ്ടാകും. അതാണ് ഉപനിഷത്ത് വചനം പ്രശസ്തമാണ്. എന്താ? അസതോമ ജ്യോതിർഗമയ തമസോമ അമൃതം ഗമയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ശ്ലോകം. അതുമാതിരി അല്ല, തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതം ഗമയ എന്ന് പറഞ്ഞാല് എന്താ? അസത്ത് ഉള്ള ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അതിന്റെ നേർവിപരീതമായിട്ടുള്ള സത്ത് എന്ന് പറഞ്ഞ നല്ല ഒരവസ്ഥയും അതിന് അപ്പുറം ഉണ്ടാകും. അതേപോലെ തന്നെ തമസ്, അന്ധകാരം ഉണ്ടെങ്കിൽ അതിനപ്പുറം എന്തുണ്ടാകും? പ്രകാശവും ഉണ്ടാകും. അതേപോലെ തന്നെ ഈ പരിണാമ വിധേയമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ ഉണ്ട് എങ്കിൽ അതിന് ഉപരി സത്യമായിട്ടുള്ള ഒരവസ്ഥയും ഉണ്ടാകും. അപ്പോൾ ആ സത്യമായിട്ടുള്ള ആ ലോകത്തിന്റെ നേരെ പ്രതിബിംബമാണ് നമ്മളുടെ ഈ ലോകം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് പരിണാമ വിധേയമാണെങ്കിൽ ആ ശരിയായിട്ടുള്ള അവസ്ഥ ഏതാണ്? സത്യമായിട്ടുള്ള ആ ലോകം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ആ ജ്ഞാനം അത് എങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത് എന്നുള്ള എന്നാണ് ഇതിൽ പറയുന്നത്. ആ ജ്ഞാനം കൊണ്ട്, ശരിയായിട്ടുള്ള ജ്ഞാനം കൊണ്ടും ആ വിരക്തി കൊണ്ടും ഈ പാപ പ്രതികരണങ്ങളിലുള്ള അതിനെ ഛേദിച്ചുകൊണ്ട് വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഇതിനെ ഛേദിച്ചിട്ട് ശരിയാവണ്ണമുള്ള ആ കൃഷ്ണാബോധത്തോടു കൂടിയിട്ട് നമ്മൾ ജീവിച്ച് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണം. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യ വിനിവൃത്ത കാമ ദ്വന്ദ്വിമുക്ത സുഖ ദുഃഖ സഞ്ജേർ ഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായിട്ടുള്ള ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ആ സാമ്രാജ്യം പ്രാപിക്കും. അപ്പോൾ ആ മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിയാൻ വേണ്ടിയിട്ടാണ്, അത്തരത്തിലുള്ള ഭൗതിക തൃഷ്ണയിൽ പെടാതെ ഇരിക്കുവാനാണ് നമ്മളെ എപ്പോഴും തിരുനാമം ജപിക്കുവാൻ വേണ്ടിയിട്ട് പറയുന്നത്. അങ്ങനെ അത്തരത്തിൽ നമ്മൾ ആ തിരുനാമം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള നമ്മളിൽ അനാവശ്യമായിട്ടുള്ള ശീലങ്ങൾ എല്ലാം ഒഴിഞ്ഞിട്ട് ആ ഭഗവാനിൽ നിന്ന് എല്ലാ തരത്തിലുള്ള സൽഗുണങ്ങളും നമ്മളിൽ വന്ന് നിറയുന്നു. അതുമാത്രമല്ല, മറ്റു തരത്തിലുള്ള ആ ഭൗതിക പ്രതികരണങ്ങളിൽ നിന്നുമെല്ലാം തന്നെ നമ്മൾ വിമുക്തമാകുന്നു. ഏതൊക്കെയാണ് ഭൗതിക പ്രതികരണങ്ങൾ എന്ന് പറയുന്നത്? പറയൂ. എന്താണ് ഭൗതിക പ്രതികരണം? നിത്യാഭിമാനമായ മോഹം അതല്ല ഭൗതിക പ്രതികരണങ്ങൾ അതൊക്കെ ഉണ്ട്. ശരിയായിട്ട് ഭൗതിക പ്രതികരണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ജീവിതത്തില് ഞാൻ മുമ്പ് പറഞ്ഞു, ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ചിരിക്കണം. കഴിഞ്ഞ ശ്ലോകത്തില് ശരിയാവണ്ണം നമ്മളുടെ ആ ജീവിതത്തില് വന്നു ചേരുന്ന സുഖങ്ങൾ, ദുഃഖങ്ങൾ, മാനങ്ങൾ, അപമാനങ്ങൾ, പലതരത്തിലുള്ള സഹനങ്ങൾ, ഇതെല്ലാം തന്നെയാണ് ആ ഭൗതിക പ്രതികരണങ്ങൾ. അപ്പോൾ ഈ ഭൗതിക പ്രതികരണങ്ങളിൽ നിന്നും എല്ലാം മുക്തനായിട്ട്, അപ്പോൾ ഇതിൽ നിന്നെല്ലാം തന്നെ അതീതമായിട്ടുള്ള ഒരവസ്ഥയിലാണ് കൃഷ്ണാബോധത്തിൽ വർത്തിക്കുന്ന ഒരാള് എത്തിച്ചേരുക. അപ്പോൾ വളരെയധികം സുഖം ലഭിച്ചാലും ദുഃഖം വന്നാലും അതുമാതിരി പലതരത്തിലുള്ള മാനം, അപമാനം, നല്ലതോ പൊട്ടയോ ചീത്തയോ ഏതവസ്ഥയിലായിക്കോട്ടെ, അതിൽ നിന്നെല്ലാം ഉപരിയായിട്ട് ആ ഭഗവാന്റെ സേവനത്തിൽ എപ്പോഴും ഒഴുകിയിരിക്കുന്നവരെയാണ് ശരിയായിട്ടുള്ള ഭക്തൻ എന്ന് പറയുന്നത്. അത്തരത്തില് ആ മഹാപുരുഷന്, ആ ഭഗവാന്
സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് അറിയാവുന്നവർ, അതായത് ആ കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുന്ന ആ ഭഗവത് സേവനത്തിൽ നിരതരായിട്ടുള്ള അവരാണ് ആ പരമമായിട്ടുള്ള ശാശ്വത സാമ്രാജ്യം പ്രാപിക്കുവാൻ യോഗ്യൻ. ന തദ്ഭാസയത് സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. പരമമായിട്ടുള്ള എൻ്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ച് വരികയുമില്ല. അങ്ങനെയാണ് ആ ഭഗവാന്റെ ധാമത്തെ കുറിച്ചിട്ടുള്ള സൂചനയാണ് ഈ ഭഗവാൻ നേരിട്ട് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. പരമമായിട്ടുള്ള ആ ഭഗവാന്റെ വാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരൊന്നും ഉണ്ടാവുകയില്ല. അതുമാതിരി ആ വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സൂര്യചന്ദ്രന്മാരോ വൈദ്യുതിയോ ഇങ്ങനെയുള്ള വെളിച്ചങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരികയുമില്ല. സത്യമായിട്ടുള്ള ആ പദത്തിലെത്തിയവർ ഒരിക്കലും തിരിച്ചു വരികയില്ല. പിന്നെ അവിടെ എങ്ങനെയാണ് വെളിച്ചം ഉണ്ടാവുക? എങ്ങനെയാണ് അവിടുത്തെ വെളിച്ചം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ആ തേജസ്സിൽ നിന്ന് തന്നെയാണ് അവിടെ വെളിച്ചം ഉണ്ടാകുന്നത്. അത് ഒരു ആധ്യാത്മികമായിട്ടുള്ള ആ പരമ ഉത്കൃഷ്ട ലോകമാണ്. അവിടെ വെളിച്ചത്തിന് സൂര്യനോ ചന്ദ്രനോ ഒന്നും ആവശ്യമില്ല. ആ ഭഗവാന്റെ തേജസ്സിൽ നിന്ന് സ്വയമേവ തന്നെ ആ വെളിച്ചം എല്ലാം അവിടെ തന്നെ ഉണ്ട്. അത്തരം ആ ലോകത്ത് ആ സത്യമായിട്ടുള്ള ലോകവും ആ ഭഗവാനും തമ്മിൽ ഒരിക്കലും ഭിന്നമല്ല എന്നുള്ളതാണ് അതിനും നല്ല ഒരു സവിശേഷത. ആ ഭഗവാന്റെ ദേഹമോ ഭഗവാന്റെ ധാമവും അതുമാതിരി എല്ലാം ഒന്നും തന്നെ ഭിന്നമല്ല. പക്ഷേ നമ്മളുടെ ഈ ലോകത്ത് എന്താണ്, എല്ലാം തന്നെ ഭിന്നമായിട്ട് ഇരിക്കുന്നു. നമ്മളുടെ ശരീരവും നമ്മളുടെ ആത്മാവും ഭിന്നമായിട്ടുള്ള വസ്തുക്കളെ കൊണ്ടാണ് ഉള്ളത്. ആത്മാവ് നശിക്കുകയില്ല, പക്ഷേ ശരീരം നശിക്കുന്നു. പക്ഷെ ഈ അവസ്ഥയല്ല എവിടെയുള്ളത്? ആ ഭഗവാന്റെ ധാമത്തിൽ ആ ശരീരം, അവിടെ കിട്ടിയിരുന്ന ആ ദിവ്യമായിട്ടുള്ള ആ ശരീരം, ഭഗവാന്റെ ശരീരം, അവിടെയുള്ള അവരുടെ ശരീരം എല്ലാം ഒന്നും തന്നെ ഭിന്നമല്ല. ആ ലോകവും ഭഗവാനും എല്ലാം തന്നെ ഒന്നാണ്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എൻ്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായിട്ടുള്ള സകല ജീവസത്തകളും. ബദ്ധരായിട്ടുള്ള ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചും അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പോൾ ആ ഭഗവാന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള എല്ലാവരും. എന്ന് പറഞ്ഞാല് സകല ജീവജാലങ്ങളും എന്താണ്? ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ബദ്ധമായിട്ടുള്ള ജീവിതം നയിക്കിയാൽ അവർ എങ്ങനെയാണ് ഒരു തത്ത കൂട്ടില് അടയ്ക്കപ്പെട്ടിരിക്കുന്നത്? അതേപോലെ തന്നെയാണ് നമ്മളുടെ ആത്മാവ് ഈ ശരീരമായിട്ടുള്ള ഈ കൂട്ടില് അടയ്ക്കപ്പെട്ടിരിക്കുന്നു. അത് എന്താണ്? ആ ഒരു ബദ്ധമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഓരോ ജീവജാലങ്ങൾക്കും അവരുടേതായിട്ടുള്ള പരിമിതിയുണ്ട്. ആ പരിമിതിയുടെ അകത്ത് നിന്നുകൊണ്ട് മാത്രമായിരിക്കും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതാണ് ബദ്ധ അവസ്ഥ. അപ്പോൾ ഒരാൾ ആ ഒരു ലിമിറ്റേഷൻ, ആ ഒരു പരിമിതി, ഓരോ മനുഷ്യർക്കും അവരുടേതായിട്ടുള്ള പരിമിതിയുണ്ട്, അല്ലേ? പറയൂ. എല്ലാ മനുഷ്യർക്കും ഒരു ചെയ്യുന്നതിൽ, പ്രവർത്തിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. അതുമാതിരി നമ്മൾക്ക് ചെയ്യാവുന്നേക്കാളും ചിലപ്പോൾ കുറവായിരിക്കും മറ്റ് ജീവജാലങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള കഴിവ് കൊടുത്തിട്ടുള്ളത്, അല്ലേ? പറയൂ. അങ്ങനെ വ്യത്യസ്തമായിട്ട് പല ജീവജാലങ്ങൾക്കും മനുഷ്യനും അവരുടെ പ്രവർത്തന മണ്ഡലത്തിന് ഒരു പരിധി വന്നിട്ടുണ്ട്. അതാണ് ബദ്ധമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്.
അപ്പോൾ ആ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ ഒരാൾക്ക് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതിനേക്കാൾ ഉപരി ഒരിക്കലും അയാൾക്ക് എത്ര തന്നെ ആഗ്രഹിച്ചാലും പ്രവർത്തിക്കുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ പിന്നെയും പിന്നെയും ആ ബദ്ധാവസ്ഥയിലേക്ക് തന്നെയാണ് ഇത്തരത്തിലുള്ള ഭൗതികവാദികൾ തുടരുന്നത്. അങ്ങനെ അവർ ആ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ഉപയോഗിച്ച് അവർ വീണ്ടും വീണ്ടും ആ ധനത്തിനും ഭോഗത്തിനും വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ അവർക്ക് മരണം നടക്കുന്നു. മരണം നടന്നിട്ട് അതിനുശേഷം പിന്നെയും അവരുടെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അവരുടെ ഇച്ഛ എന്തായിരിക്കും? പിന്നെയും പിന്നെയും ഭോഗത്തിനും പണത്തിനും ആയിരിക്കും അവരുടെ ഇച്ഛ. അതിനനുസൃതമായിട്ടുള്ള ഒരു ശരീരം പിന്നെയും ലഭിച്ചിട്ട് അവർ പിന്നെയും ചെയ്യാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് അതാണ് ബദ്ധ അവസ്ഥ എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാവരുടെയും മമൈവാംശോ ജീവലോകെ എന്ന് പറയുന്നു. അതിന്റെ ഒരു ഉപമയാണ് ഈ അഗ്നി. വളരെ വലിയ ഒരു അഗ്നി കുണ്ഡം കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് തീപ്പൊരികൾ ഇങ്ങനെ ചിതറിക്കൊണ്ടേയിരിക്കുന്നു. ചിത്രം കാണില്ലേ? എല്ലാവരും കാണുന്നില്ലേ? കാണുന്നുണ്ട് പ്രഭു. കാണുന്നുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോൾ ഈ അഗ്നിയെ ഭഗവാനോട് ഉപമിക്കുന്നു. ഈ തീപ്പൊരിയെ ജീവാത്മാവിനോടും ഉപമിക്കുന്നു. ഇപ്പോൾ ഇത്രയും വലിയൊരു അഗ്നിയുടെ അതേ ഗുണമായിരിക്കും എന്തിലുണ്ടാകുന്നത്? തീപ്പൊരിക്കും ഉണ്ടാകുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭഗവാനും നമ്മളും ജീവാത്മാക്കളും തുല്യമാണ്. ഈ അഗ്നിയും തീപ്പൊരിയും ഏതു വിധേനയാണോ അതേ രീതിയിലാണ് ഭഗവാനും ഒരു ജീവാത്മാവും തുല്യം അവസ്ഥയിലെത്തുന്നത്. പക്ഷേ ആ ഗുണരൂപത്തിൽ മാത്രമേ തുല്യമാകുന്നുള്ളൂ. ആ പരിമാണ രൂപത്തിൽ അഥവാ അളവിന്റെ കാര്യം എടുത്താൽ ഒരിക്കലും തുല്യം ആകുകയില്ല. ഇത്ര വലിയൊരു അഗ്നി കത്തിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ അത്ര അളവ് ഒരിക്കലും ഈ തീപ്പൊരിക്ക് ഇല്ല. അല്ലേ? പറയൂ. അതേ രീതിയിലാണ് നമ്മളും ആ ഭഗവാനുമായിട്ട് ഗുണരൂപത്തില് തുല്യമാണെങ്കിലും അളവിന്റെ രൂപത്തിൽ അഥവാ പരിമാണ രൂപത്തില് ഒരിക്കലും തുല്യമല്ല. ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവസങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പോൾ ആ ഗുണത്തിന് അനുസൃതമായിട്ട് ഏതൊക്കെ ഗുണം? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഇതിനനുസൃതമായിട്ടാണ് എല്ലാവരും കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇതനുസരിച്ചിട്ട് ആ ഗുണത്തിനനുസൃതമായി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നതിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരാൾക്ക് മരണം സംഭവിക്കും. ആ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് നശിക്കുന്നത്? ശരീരം മാത്രമാണ് നശിക്കുന്നത്. ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അവരുടെ ശരീരം നശിച്ചാൽ പോലും അവരുടെ ആ ഇച്ഛ, ആഗ്രഹങ്ങൾ ഇതെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് നിലനിൽക്കുന്നു. ആ ആത്മാവിന്റെ ബദ്ധാവസ്ഥയ്ക്ക് ഒരിക്കലും മാറ്റം വരുന്നില്ല. അതൊരിക്കലും പരിപൂർണമായിട്ടും സ്വാതന്ത്ര്യം ആകുന്നില്ല. മറിച്ച് അത് കൂടുതൽ കൂടുതൽ ബദ്ധാവസ്ഥയിലേക്കാണ് എത്തുന്നത്. എന്തെന്നാൽ അത്തരത്തിലുള്ള ആ ഒരു ആയുസ്സിലെ കർമ്മ ഫലങ്ങൾ മുഴുവനും പേറിക്കൊണ്ടാണ് ഒരാള് മരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഉണ്ടാവുക? ഒരു ശരീരത്തിലേക്ക് നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. കാറ്റ് എങ്ങനെയാണ് ഗന്ധങ്ങളെ വഹിച്ചു കൊണ്ടുപോകുക എന്ന് പറഞ്ഞാല് ഒരു പൂന്തോട്ടത്തിന്റെ അടുത്ത് നിന്ന് ഒരു കാറ്റ് എതിർ ദിശയിലേക്ക് അടിക്കുമ്പോൾ അവിടെ ഇരിക്കുന്നവർക്ക് എന്താണ് അനുഭവപ്പെടുക? എന്താണ് അനുഭവപ്പെടുന്നത്? പൂമണം.
അപ്പൊ ഈ പൂമണം, ഈ പൂവിന്റെ മണമാണ് ഈ കാറ്റ് വഹിച്ചുകൊണ്ട് പോകുന്നത്. ആ ആ പൂവിനെ ഒന്നല്ല വഹിക്കുന്ന, ആ പൂവിന്റെ ഗന്ധം മാത്രം വഹിച്ചിട്ട് കൊണ്ടുപോകുന്നു. അതേപോലെ തന്നെ ആത്മാവ് പലതരത്തിലുള്ള കർമ്മങ്ങളും കർമ്മഫലങ്ങളും കൊണ്ട് ഈ ആത്മാവ് ബദ്ധാവസ്ഥയില് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. കാറ്റ് എങ്ങനെയാണോ ആ ഗന്ധങ്ങളെ കൊണ്ട് എതിർദിശയിലേക്ക് പോകുന്നത്, അതേപോലെ എന്താണ് ആത്മാവ് അതിന് ആ കർമ്മഫലങ്ങളെയും പേറിക്കൊണ്ട് അതിനനുസൃതമായിട്ടുള്ള ഒരു പുതിയ, അതിന്റെ ഇച്ഛയ്ക്ക് പിന്നെയും അതിന് പ്രവർത്തിക്കാൻ അനുസൃതമായിട്ടുള്ള ഒരു ശരീരത്തെ കാക്ഷിച്ചുകൊണ്ട് പോകുന്നു അടുത്ത ജന്മത്തിലേക്ക്. ക്ലിയർ ആയോ പറയുന്നത്? ഓക്കെ, ക്ലിയർ ആയി പ്രഭു. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ അഞ്ചീന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇത്തരത്തിലുള്ള ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള സഞ്ചിതമായിട്ടുള്ള ആ കർമ്മഫലത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള ഭൗതിക പ്രതികരണങ്ങൾ. ഇതെല്ലാം നമ്മൾ മുൻ ജന്മം ചെയ്തിട്ടുള്ള ആ ഭൗതിക പ്രതികരണങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അതേപോലെ ഇനിയും നിങ്ങൾ മുക്താവസ്ഥ പ്രാപിച്ചിട്ടില്ലെങ്കിൽ പിന്നെയും നിങ്ങൾ വേറൊരു ശരീരം, മരണശേഷം വേറൊരു ശരീരം, അതായത് നമ്മൾ വേറൊരു ശരീരം സ്വീകരിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള ആ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ ജീവചക്രത്തിൽ നിന്ന് ബ്രേക്ക് ചെയ്യാൻ, അതിൽ നിന്ന് മുക്തമാകാത്തിടത്തോളം കാലം ഇത് അനസ്യൂതമായിട്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ടിട്ട് ഏതു തരം ശരീരമാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. അപ്പോൾ ആ ശരിയായിട്ടുള്ള ഭഗവാന്റെ ആ ശാസ്ത്രങ്ങളെല്ലാം ഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അത്തരത്തിലുള്ള ആളുകൾക്ക് പുണ്യം, പാപം, അതുമാതിരി കർമ്മം, ഇതിനെ കുറിച്ചിട്ടുള്ള അറിവെല്ലാം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. പക്ഷെ ഒരിക്കലും ഒരു മൂഢനായിട്ടുള്ള ഒരു മനുഷ്യന് ഇതൊന്നും അറിയാനോ, അത് അറിഞ്ഞെങ്കിൽ തന്നെ അത് ഉൾക്കൊള്ളുവാനോ അവർക്ക് സാധിക്കുകയില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അതുമാത്രമല്ല, ഇതിനേക്കാളും ഉയർന്ന ആളുകൾക്ക്, അതായത് ശരിയാവണ്ണം മുക്താവസ്ഥയിലേക്ക് എത്തിയ മുക്താത്മാക്കൾക്ക് നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ എല്ലാം, മുൻപ് ചെയ്തിട്ടുള്ള ധരിച്ചിട്ടുള്ള ശരീരങ്ങളെ കുറിച്ചിട്ടും എല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നു. അതാണ് ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ശരിയാവണ്ണം ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. യദന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈന്യം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ കഴിയില്ല. അപ്പോൾ ശരിയാവണ്ണം ആത്മസാക്ഷാത്കാരം ലഭിക്കുക എന്നൊരവസ്ഥയാണ് ശരിയാവണ്ണം മുക്താവസ്ഥ, ബദ്ധ
ആത്മാവിന്റെ അവസ്ഥയിൽ നിന്ന് മുക്ത അവസ്ഥയിലേക്ക് എത്തുന്നതിനെ സൂചിപ്പിക്കുകയാണെന്നാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വളരെ തന്നെ ഭഗവാന്റെ സ്ഥിതിയെ കുറിച്ചും അവനവന്റെ സ്ഥിതിയെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും, അതായത് നമ്മളെ പോലുള്ളവർക്ക് എന്താണ് സംഭവിക്കുക, നമ്മളുടെ മരണശേഷം എങ്ങനെയാണ് വരുന്നത്, എന്താണ് സംഭവിക്കുന്നത്, ഇതിനു മുമ്പ് എന്താണ് ഉണ്ടായിട്ടുള്ളത് എന്നൊന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ 11 ശ്ലോകം എടുത്തിട്ടുണ്ട്. ഇനി എക്സാമിന്റെ അത് നോക്കാം, രണ്ടാമത്തെ മൊഡ്യൂളിന്റെ, അല്ലെങ്കിൽ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് കഴിഞ്ഞതിപ്പോ 11 ശ്ലോകം എടുത്തിട്ടുണ്ട്. ബാക്കി ശ്ലോകം അടുത്ത ദിവസം നോക്കാം, എക്സാം നോക്കാം. എക്സാം നോക്കാം. ഞാൻ ചാറ്റ് ബോക്സിൽ ഇടാം ക്വസ്റ്റ്യൻസ്. നിങ്ങൾ എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം. ആൻസർ ചെയ്തിട്ട് കയ്യിൽ വെച്ചാൽ മതി. എന്നിട്ട് ഞാൻ ഉത്തരം പറയുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെക്ക് ചെയ്താൽ മതി നിങ്ങൾ അത് എഴുതിയിട്ടുണ്ടോ എന്നുള്ളത്. ക്വസ്റ്റ്യൻ പറഞ്ഞു തന്നാ മതിയായിരുന്നു പ്രഭുജി. ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞുതരാം. ഇടാൻ പറഞ്ഞു ഞാൻ എഴുതാം. ക്വസ്റ്റ്യൻ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം. ആദ്യം തന്നെ ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് ഞാൻ പറയാം, ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അത് മാത്രല്ല, ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പറയുമ്പോ എല്ലാരും സ്റ്റോപ്പ് ചെയ്യാൻ പറയുമ്പോ നിങ്ങൾ എല്ലാവരും കഴിഞ്ഞു എന്ന് പറയുമ്പോ പിന്നെ രണ്ടാമതൊന്നും എഴുതാൻ പാടില്ല ഒന്നിലും. നമ്മളൊന്നും കണ്ടില്ലെങ്കിൽ, നമ്മളെല്ലാം കൃത്രിമൊന്നും കാണിക്കില്ല എന്ന് അറിയാമെങ്കിലും എല്ലാം തന്നെ ഭഗവാൻ കൃഷ്ണൻ കാണുന്നുണ്ട്. അതെ. അപ്പോൾ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. അപ്പൊ എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ ക്ലിയർ ആവില്ല. മ്യൂട്ട് ചെയ്തോളൂ എല്ലാവരും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 3 വിഷ്ണുമൂർത്തികൾ ആരൊക്കെയാണ്? 3 വിഷ്ണുമൂർത്തികൾ. ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് എന്താ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അത് നോക്കാൻ പറ്റാത്തവർക്കാണ് ഞാൻ ഈ പറയുന്നത്. ക്വസ്റ്റ്യൻ 5 ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഹരികൃഷ്ണ, എനിക്ക് ചോദ്യം കാണുന്നില്ല പ്രഭു പറഞ്ഞു തന്നാ മതി. ശരി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കൽപ്പം എന്നാൽ എന്താണ്? കൽപ്പം എന്നാൽ എന്താണ്? എഴുതിയോ? അടുത്തത്, ഭൂമിയിൽ നിന്ന് പോകുവാനുള്ള 2 മാർഗങ്ങൾ. ഭൂമിയിൽ നിന്ന് പോകുവാനുള്ള 2 മാർഗങ്ങൾ ഏതൊക്കെയാണ്? ഭൂമിയിൽ നിന്ന് പോകാനുള്ള 2 മാർഗങ്ങൾ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ചാപ്റ്റർ 9, അധ്യായം 9ന്റെ പേരെന്താണ്? 9ാമത്തെ അധ്യായത്തിന്റെ പേര്, ഭഗവത്ഗീത അധ്യായത്തിന്റെ പേരെന്താണ്? കൃഷ്ണ.
എഴുതിയോ? അടുത്തത് 5ാമത്തെ ക്വസ്റ്റ്യൻ. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിൽ ഉൾപ്പെടുന്നു? 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിലാണ് ഉൾപ്പെടുന്നത്? എഴുതി എഴുതിയോ? എഴുതി. പ്രഭു മൂന്നാമത്തെ ചോദ്യം കൂടെ പറയോ? ഭൂമിയിൽ നിന്ന് പോകുവാനുള്ള 2 മാർഗങ്ങൾ. ആൻസർ എഴുതിയോ എല്ലാവരും? എഴുതി പ്രഭുജി, എഴുതി. ഓക്കെ. അമ്പിളി മാതാജി ഇല്ലേ അവിടെ? അതെ, ഇതിലിപ്പോ എക്സാം എത്ര പേര് അറ്റൻഡ് ചെയ്തു എന്നുള്ള ഒരു ലിസ്റ്റ് എടുക്കണം കേട്ടോ. അത് എത്ര പേരുണ്ട് എന്നുള്ളത് നോക്കണം. 35 പേരുണ്ട് പ്രഭു. 35 പേരുടെ ആരൊക്കെയാണ് പേര് എല്ലാം നോക്കണം. എക്സാം അറ്റൻഡ് ചെയ്തവർ ആരൊക്കെയാണെന്നുള്ളത് നോട്ട് ചെയ്യണം. നോട്ട് ചെയ്തോളാം. ഓക്കെ. അപ്പോൾ ഓരോരുത്തരായിട്ട് പറഞ്ഞോളൂ. 3 വിഷ്ണുമൂർത്തികൾ. ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, കാരണോദകശായി. കാരണോദകശായി വിഷ്ണു, കറക്റ്റ്. അപ്പോൾ ഇനിയിപ്പോ ആരും എല്ലാരും എഴുതി വിചാരിക്കുന്നു. ഇനി ആരും എഴുതരുത്. എത്ര മാർക്ക്? അപ്പൊ നിങ്ങളെ ഏതാ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഇത് എഴുതാതിരിക്കാതെ അറിയാത്തവരുണ്ടോ? അതില് മൂന്നാമത്തെ നിർഭോഗസായ വിഷ്ണു എഴുതിയിട്ട് മൂന്നാമത്തെ ഒരെണ്ണം. ഗർഭോദകശായി വിഷ്ണു, അതാണ്. ഗർഭോദായക സായ വിഷ്ണു, ക്ഷീരോദായക സായ വിഷ്ണു, നിർഭോഗ മൂന്നാമത്തെ. കാരണോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു തന്നെയാണ് മഹാവിഷ്ണു. എന്താണ്? തെറ്റാണെന്നുണ്ടെങ്കിൽ തെറ്റ് അറിയില്ലാത്തവരാണെങ്കിൽ അത് അറിയില്ല എന്ന് തന്നെ പറയണം കേട്ടോ. വിഷ്ണു എന്ന് മാത്രമേ എഴുതിയുള്ളൂ. വിഷ്ണു എന്ന് മാത്രമേ എഴുതി. വിഷ്ണു അല്ല, അങ്ങനെ വിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള വിഷ്ണു ക്ഷീരോദകശായി വിഷ്ണു. ഇതറിയാത്തവരാരൊക്കെയുണ്ട് പറയൂ. എന്റെ കറക്റ്റ് ആണ് പ്രഭുജി. ഇതല്ലാത്ത ഈ 3 ഈ വിഷ്ണുമൂർത്തികളെ കുറിച്ചിട്ട് അല്ല എഴുതിയിട്ടുള്ളത്. വ്യത്യസ്തമായിട്ട് ആരാണ് എഴുതിയിട്ടുള്ളത് അത് പറയൂ. പ്രഭുജി, ഞാൻ മഹാവിഷ്ണു, ക്ഷീരോദായ വിഷ്ണു, ഗർഭോദായ വിഷ്ണു എഴുതി. എനിക്ക് ഒരെണ്ണം തെറ്റുമോ പ്രഭുജി? ഏതാണ്? കാരണോദകശായി വിഷ്ണു. അത് തെറ്റല്ല, അത് തെറ്റല്ല. കാരണോദകശായി വിഷ്ണു തന്നെയാണ് അത് മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദകശായി വിഷ്ണു. ശരി. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? അതാണ് അറിയേണ്ടത്. ആരെങ്കിലും എഴുതാത്തതുണ്ടോ? അറിയാണ്ട് ഇത് വിട്ടിട്ടുണ്ടോ? മിസ് ചെയ്യാണ്ട് വിട്ടിട്ടുണ്ടോ? എന്താണ്? എനിക്ക് അറിയാതെ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. ഒന്നേ എഴുതിയിട്ടുള്ളൂ, മഹാവിഷ്ണു മാത്രം. അമ്പിളി മാതാജി ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. മിസ്സായിട്ടുള്ളതോ തെറ്റായിട്ടുള്ളതോ ആരെങ്കിലും അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ശരിയായിട്ടുള്ള ആൻസറിന് 2 മാർക്കാണ് കിട്ടുന്നത്. തെറ്റായിട്ടുള്ളവര് കൃത്യമായിട്ട് പറയണം. എനിക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയില്ല എന്ന് പറയണം. എത്ര മാർക്കാണ് പ്രഭുജി? ശരിയായിട്ടുള്ളവർക്ക് എത്ര മാർക്കാണ്? 2 മാർക്ക്. ഞാൻ തെറ്റാണ് മാതാജി. അപ്പൊ അത് ആരാ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മഹാവിഷ്ണു എന്നുള്ളത് ശരിയാണ്. മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദകശായി വിഷ്ണു കറക്റ്റ് ആണ്. മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. മഹാവിഷ്ണു എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. വിരോധമില്ല, കുഴപ്പമില്ല. മഹാവിഷ്ണു മാത്രമേ എഴുതിയിട്ടുള്ളൂ. പിന്നെ ബാക്കി 2 പേരുടെ എഴുതിയിട്ടില്ല? ഇല്ല. ഇല്ല. അപ്പൊ അത് നോട്ട് ചെയ്തോളൂ.
അമ്പിളി മാതാജി നോട്ട് ചെയ്തോളൂ. അതാ പറഞ്ഞത് ആരാന്ന് വെച്ചാൽ അവര് നോട്ട് ചെയ്തോളൂ. ഓക്കെ, അപ്പോ ശരിയായിട്ടുള്ള ഉത്തരം എന്താണ്? മഹാവിഷ്ണു അഥവാ അല്ലെങ്കിൽ കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, അല്ലെങ്കിൽ പരമാത്മാവ്. ഇത്ര തന്നെ. അപ്പോൾ അത് കൽപ്പം എന്നാൽ എന്താണ്? 1000 ചതുർയുഗം. 1000 ചതുർയുഗം. ഒരു പകലല്ലേ? ബ്രഹ്മാവിന്റെ ഒരു പകൽ അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ ഒരു പകൽ. ചതുർയുഗം. എഴുതാത്തവരുണ്ടോ ആരെങ്കിലും? ബ്രഹ്മാവിന്റെ ഒരു പകൽ. ബ്രഹ്മാവിന്റെ ഒരു പകൽ കറക്റ്റ് ആണ്, അതും കുഴപ്പമില്ല. ഇത് രണ്ടും എഴുതിയിട്ടുണ്ട്. 1000 ചതുർയുഗം എന്ന് എഴുതിയിട്ടുണ്ട്, ബ്രഹ്മാവിന്റെ പകലെന്ന് എഴുതിയിട്ടുണ്ട്. ബ്രഹ്മാവിന്റെ ആയുസ്സെന്ന് എഴുതിയിട്ടുണ്ട് പ്രഭു, അത് കറക്റ്റ്. ബ്രഹ്മാവിന്റെ മുഴുവൻ ആയുസല്ല, അത് ശരിയല്ല. ഒരു പകലാണ്. ഒരു പകൽ. അപ്പോൾ ഇത് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അവരൊന്ന് പറയൂ, ആരൊക്കെയാണ് ഇത് എഴുതാത്തവര്? കൃഷ്ണ പ്രഭുജി, ഞാൻ എഴുതിയിട്ടില്ല, എനിക്ക് അറിയില്ലായിരുന്നു. അമ്പിളി മാതാജി നോട്ട് ചെയ്തോളൂ കേട്ടോ. മിസ്സായവരും അറിയാത്തവരും ഞാൻ 3 ദിവസമായിട്ട് കറക്റ്റ് ആയിട്ട് എനിക്ക് ക്ലാസ്സിൽ വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിന്റേതായ അത് കുഴപ്പമൊന്നുമില്ല, നമ്മളറിയില്ല, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അല്ല, എന്റെ തെറ്റാണ്, എല്ലാം തെറ്റാണ്. എന്റെ ഒന്നും ശരിയില്ല. ശരി, ഞാന് പ്രിപ്പയർഡ് അല്ലായിരുന്നു. ഓക്കെ. അടുത്തത് ആര് പറയും? പ്രകാശത്തിന്റെ വഴിയും പറയല്ലേ, വേറെ ആരെങ്കിലും പറയൂ. പറഞ്ഞ പോകാനുള്ള 2 മാർഗങ്ങൾ. അതെ. ഒന്ന് പകലും ഒന്ന് രാത്രിയും അങ്ങനെ എഴുതിയാൽ ശരിയാണോ? ഒന്ന് പകലും ഒന്ന് രാത്രിയും. അതല്ല, അങ്ങനെയല്ല. പ്രകാശത്തിന്റെ വഴിയും അന്ധകാരത്തിന്റെ വഴിയും തെറ്റാണ്. ബഹളം കാരണം കേൾക്കാൻ പറ്റുന്നില്ല ഗുരുജി. അത് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തന്നെ. അന്ധകാര വഴി, അന്ധകാര വഴി, അന്ധകാരത്തിന്റെ വഴി, പ്രകാശത്തിന്റെ വഴി. അത് പകലും രാത്രിയിൽ എഴുതിയാൽ തെറ്റാണോ? അതെ, ഞാൻ ഓരോരുത്തരായിട്ട് പറയണം. ഇതിപ്പോ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്ന് അന്ധകാരത്തിന്റെ വഴിയും പ്രകാശത്തിന്റെ വഴിയും, ഇതാണ് കറക്റ്റ് ആൻസർ. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആരെന്ത് എഴുതിയാലും അത് തെറ്റാണ്. ഇനി പറഞ്ഞോളൂ, ഞാൻ അൺമ്യൂട്ട് ചെയ്തിട്ട്. ഞാൻ ഒന്ന് പകലും ഒന്ന് രാത്രിയും ഒന്ന് എഴുതിയത്. അത് തെറ്റാണ്. ഇങ്ങനെ എഴുതാത്തവരുണ്ടെങ്കിൽ അത് അവരും പറയും, ഹാൻഡ് ഉയർത്തു. എഴുതാത്തവരുണ്ടെങ്കിൽ അമ്പിളി മാതാജി അതൊക്കെ നോട്ട് ചെയ്യണം കേട്ടോ. ഇരുളും തെറ്റാണ് മൂന്നാമത്തേത്. ഹരികൃഷ്ണ, എന്റെ തെറ്റാണ് കേട്ടോ പ്രഭു. ഓക്കെ, രാധാമാതാജിയുടെ തെറ്റാണെന്ന് പറഞ്ഞു. ഇത് തെറ്റാണ്. പ്രഭുജി, ഇരുളും വെളിച്ചവും എഴുതിയ ശരിയാണോ? ഇരുളും വെളിച്ചവും വെളിച്ചവും എന്നാലും വിരോധമില്ല, കുഴപ്പമില്ല, അതും കറക്റ്റാണ്. പ്രഭുജി, ഞാൻ തെറ്റാ എഴുതിയ പകലും രാത്രിയും. രാത്രിയുള്ളത് തെറ്റാണ്. അന്ധകാരവും പ്രകാശവും. അടുത്തത് 9ാം ദശകത്തിന്റെ പേരെന്തുവാ? എഴുതാത്തവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ. നോട്ട് ചെയ്തു. ശരിയായ ഉത്തരം എന്ന് പറഞ്ഞു. രാജവിദ്യ രാജഗുഹ്യ യോഗം. ഇത് ഓരോ ക്വസ്റ്റ്യനും എത്ര നിക്കൂ, ഞാൻ പറയാം. രാജവിദ്യ രാജഗുഹ്യ യോഗമാണ് കറക്റ്റ് ആൻസർ. ഇത് എഴുതാത്തവരും തെറ്റായിട്ടുള്ള ഉത്തരം എഴുതിയിട്ടുള്ളവരും മാത്രം പറയുക. അൺമ്യൂട്ട് ചെയ്തിട്ട് പറയുക. ഇത് എഴുതിയിട്ടില്ല പ്രഭുജി. ഞാൻ എഴുതിയിട്ടില്ല. നോട്ട് ചെയ്തോളൂ. അമ്പിളി മാതാജി ഇത് നോട്ട് ചെയ്തോളൂ.
എഴുതാത്തവരും അറിയാത്തവരും. ഞാൻ എഴുതിയിട്ടില്ല പ്രഭുജി. ആ ശരി. രാജവിദ്യ രാജമുഖ്യ യോഗമാണ് കറക്റ്റ് ആൻസർ. 3, 4 തെറ്റാണ്. 3, 4 തന്നെയും തെറ്റാണ് പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി, രാജഗുഹ്യ യോഗം എന്ന് മാത്രമേ ഞാൻ അത് എഴുതിയിട്ടുള്ളൂ. തെറ്റാണ്. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് കറക്റ്റ് ആയിട്ട് എഴുതണം. അടുത്തത് 5ാമത്തെ ക്വസ്റ്റ്യൻ. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിൽ ഉൾപ്പെടുന്നു? ഭക്തിയോഗം. ഏതാണ്? ഭക്തിയോഗം. ഭക്തിയോഗമാണ് കറക്റ്റ് ആൻസർ. ഇത് എഴുതാത്തവരും വേറെ ആൻസർ ഉള്ളവരും പറയും. ഭക്തിയോഗമാണ് കറക്റ്റ് ആൻസർ. ഇത് എഴുതാത്തവരും യോഗം എഴുതിയത്. ഭക്തിയോഗം. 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 ഇത് എഴുതാത്തവരുണ്ടോ? എനിക്ക് കറക്റ്റാണ്. കർമ്മയോഗം എന്നാണ് എഴുതിയത്. ആരാണത്? പേര് നോക്കിയോ? എനിക്ക് 2 ക്വസ്റ്റ്യന്റെ ആൻസറേ കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ശരി. 1ാമത്തതും 5ാമത്തതും. ഓക്കെ. അമ്പിളി മാതാജി ഇതൊക്കെ നോട്ട് ചെയ്തോളൂ. നോട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ. ഞാൻ സുകൃത യോഗം എന്ന് എഴുതി. ആരാണ്? എന്താണ്? ഞാൻ സുകൃത യോഗം എന്ന് എഴുതി. അതല്ല ഭക്തി യോഗമാണ് കറക്റ്റ്. 1ഉം 5ഉം മാത്രമേ എനിക്ക് കറക്റ്റ്. ഭക്തി യോഗമാണ് കറക്റ്റ് ആൻസർ. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തി യോഗത്തെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അങ്ങനെ 10 മാർക്കാണ്. ഓരോന്നിനും 2 മാർക്ക് വീതം 10 മാർക്ക്. എനിക്ക് 6 മാർക്കേ ഉള്ളൂ. അതൊന്നും വിരോധമില്ല. അച്ഛന്റെ ഇതല്ല. 4 മാർക്കേ ഉള്ളൂ പ്രഭുജി. എനിക്ക് 8 മാർക്ക് ഉണ്ട് പ്രഭുജി. 8 മാർക്ക്. ഹരേ കൃഷ്ണ. അപ്പോൾ കുറച്ചും കൂടി അത് കുഴപ്പമില്ല. അച്ഛന്റെ ഇതല്ലോ, അത് മതി. ആൻസർ അറിഞ്ഞില്ലേ? ഇപ്പൊ ആൻസർ എല്ലാവർക്കും മനസ്സിലായില്ലേ? മനസ്സിലായി പ്രഭു. അത് മതി. ഈ 5 എണ്ണത്തിന്റെ ക്വസ്റ്റ്യൻ എല്ലാവർക്കും മനസ്സിലായി. ആൻസർ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ അത്രേ ഉള്ളൂ കാര്യം. അങ്ങനെ എക്സാം കഴിഞ്ഞു. മുഴുവൻ മാർക്ക് ഉണ്ട്. 2ാമത്തെ മൊഡ്യൂളിലെ എക്സാം ആണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. എനിക്ക് 5 ശരിയായി പ്രഭുജി. വെരി ഗുഡ്. എനിക്ക് 5 ശരിയായി. എനിക്കും 5 ശരിയായി. എനിക്ക് എന്റെ എല്ലാം ശരിയാണ്. നല്ലത്. എനിക്ക് ഇതുവരെ കേറാൻ പറ്റുന്നില്ല. ഞാൻ വോയിസ് കേൾക്കുന്നതേ ഉള്ളൂ. അതെ. ഓക്കെ. പ്രഭുജി ഇന്ന് എക്സാം ഇല്ലാന്ന് ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. പെട്ടെന്ന് കേട്ടപ്പോ ഞെട്ടിപ്പോയി. കോർഡിനേറ്റർ എക്സാം എഴുതാൻ സാധിച്ചു. എക്സാം ഇല്ലാമെന്നാണ് പറഞ്ഞത്. അതെ. അത് ഇനി നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം ഇനി വേറെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ട്, ഡിസ്കഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടതല്ലേ. അതുകൊണ്ടാണ് 2ാമത്തെ മൊഡ്യൂൾ എക്സാം ഇപ്പൊ വെച്ചിട്ടുള്ളത്. കുഴപ്പമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ആൻസർ കിട്ടി എന്ന് മനസ്സിലാക്കുന്നു, അറിയാന്ന് വിചാരിക്കുന്നു. അപ്പോ എന്താ ക്ലാസ് പ്രഭു അധ്യായം 13, 14 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രഭുജി എനിക്ക് 4 മാർക്ക്. കുഴപ്പമില്ല. ഇന്നത്തെ ക്വസ്റ്റ്യൻ ആൻസർ എല്ലാം എടുത്തില്ലല്ലേ? എന്താണ്? മനസ്സിലായില്ല. പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നോക്കിയില്ലാന്നാ പറഞ്ഞത്. അങ്ങനെ. ഓക്കെ. 13, 14 നോക്കാനുണ്ട്. 13ാമത്തെ ക്വസ്റ്റ്യൻസ് ഫോർവേഡ് ചെയ്ത് തരാം. അത് ഡിസ്കഷൻ ആണ് അടുത്ത ദിവസം. അത് എക്സാം അല്ല. ഇന്ന് പ്രപ്പോസൽ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഗ്രൂപ്പില് അഡ്മിൻ ഇട്ട് വരും. അപ്പൊ അത് നോക്കിയിട്ട് മനസ്സിലാക്കുക. അത് ഡിസ്കസ് ചെയ്യും അടുത്ത ദിവസം. ഇട്ടിട്ടില്ല. അറ്റൻഡൻസിന്റെ ഇട്ടില്ല.
ഇട്ടിട്ടുണ്ട്. ഓക്കെ വാചാ കൽപ്പന കൃപാ സിന്ധുഭ്യേ വച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ അനന്തകോടി വൈഷ്ണവേഭ്യോ നമഃ ശ്രീലാഭർപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എനിക്കും കിട്ടിയില്ല അറ്റൻഡൻസ് ലിങ്ക് എന്താണോ കിട്ടിയില്ല. 10 മാർക്ക് കിട്ടില്ല. എനിക്കും കിട്ടിയില്ല.